വന്ധ്യത ഒരു ശാപമല്ല എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രശസ്ത ഇൻഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റ് ആയ ഡോക്ടർ സാംപി അബ്രഹാം വന്ധ്യത ചികിത്സയെ കുറിച്ച് നമ്മോട് സംസാരിക്കും. നമസ്കാരം. ധാരാളം മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. സ്ത്രീകളുടെ വിദ്യാഭ്യാസ നിലവാരം ഉയർന്നു, അവർക്ക് ജോലിയുണ്ട്, ഒരുപക്ഷെ ഭർത്താവിനോടൊപ്പമോ അതിനേക്കാളും മികച്ച സാമ്പത്തിക സ്ഥിരത ഇന്നവർക്കുണ്ട്. ഇതെല്ലാം ഒരു രീതിയിൽ നോക്കിയാൽ നല്ലതാണ്. എന്നാൽ നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ ഇന്ന് ധാരാളം മാറ്റങ്ങൾ വരുന്നുണ്ട്. കുഞ്ഞുണ്ടാകുന്ന പ്രായം, വിവാഹം കഴിക്കുന്ന പ്രായമൊക്കെ ഇന്ന് വൈകി വരുന്നുണ്ട്. ഇവിടെ പലപ്പോഴും ധാരാളം തെറ്റിദ്ധാരണകളുടെ മധ്യത്തിൽ വിദ്യാഭ്യാസ സമ്പന്നരായ ആളുകൾ പോലും ജീവിക്കുന്നുണ്ട് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം പലപ്പോഴും നമ്മൾ സംസാരിക്കുമ്പോൾ വളരെ വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളുകൾ പോലും ചിലപ്പോൾ അവരുടെ വിവാഹപ്രായം വൈകുന്നു, വിവാഹം കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ ഉണ്ടാകാനുണ്ടായ താമസത്തിൻ്റെ കാരണം ചോദിക്കുമ്പോൾ പലപ്പോഴും അവർ ലൈഫ് സെറ്റിൽ ചെയ്യുന്ന ഒരു ഫാക്ടറിനെ പറ്റിയാണ് അവർ കൂടുതൽ സംസാരിക്കുന്നത്. ശരിയാണ്, കാരണം ജോലി കിട്ടണം, ജോലിയിൽ ധാരാളം നിബന്ധനകളുണ്ട്, ഹാർഡ് വർക്ക് വേണം, രണ്ടുപേരും രണ്ട് സ്ഥലത്താവും, ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആരോഗ്യമുള്ള കുഞ്ഞുങ്ങൾ ഏറ്റവും പ്രാധാന്യമുള്ളതാണ്. അപ്പം ഇങ്ങനെയുള്ള അവസരങ്ങളിൽ പലപ്പോഴും വിജയസാധ്യത കൂടുന്ന പ്രക്രിയയിലേക്ക് ആളുകൾ ആകർഷിക്കപ്പെടാറുണ്ട്. നമുക്കറിയാം, നമ്മളെല്ലാം ഒരു ഇൻസ്റ്റൻറ്റ് യുഗത്തിലാണ് ജീവിക്കുന്നത്. ഇത് നമ്മുടെ പേഴ്സണൽ ലൈഫിലും നമ്മൾ അങ്ങനെ ഒരു കാഴ്ചകൾ കാണാറുണ്ട്. കാര്യം കുഞ്ഞുങ്ങളുണ്ടാവണം, പെട്ടെന്നുണ്ടാവണം, കുഞ്ഞുങ്ങൾക്ക് നമുക്ക് ശ്രദ്ധ കിട്ടണം, പക്ഷേ അതിന് സ്ഥാപനങ്ങളിലോ വേറിടത്തോ ഏൽപ്പിച്ച് നമ്മുടെ ജീവിതം കൂടുതൽ കംഫർട്ടാക്കുക, നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ മുൻപോട്ട് പോവുക, ഈ രീതിയിലുള്ള ഒരു കാഴ്ചപ്പാട് ഇന്ന് സമൂഹത്തിൽ വരുന്നുണ്ട്. എന്നാൽ ഈ ഒരു കാഴ്ചപ്പാടോടെ നമ്മൾ പോകുമ്പോൾ ചിലപ്പോൾ പരാജയങ്ങൾ ഏറ്റുപോകുമ്പോൾ നമ്മൾ തളർന്നു പോകുന്നതായിട്ട് കാണാറുണ്ട്. നമ്മൾ ടെസ്റ്റ് യു വി ചികിത്സ എന്നുള്ളത് വളരെ എക്സ്പെൻസീവായിട്ടൊരു ചികിത്സയാണ്. അവിടെ പരാജയപ്പെടുമ്പോൾ രോഗികൾ ആകെ തളരുകയാണ്. അപ്പം നമ്മളൊരു ടെസ്റ്റ് യു വി ചികിത്സ പരാജയപ്പെടുമ്പോൾ നമ്മൾ അതൊരു അവസാനമാക്കാണെന്ന് ഒരിക്കലും കരുതരുത്. അവിടെ നമ്മൾ അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ തകരാറ് എവിടെയാണ്? എൻ്റെ ഭ്രൂണത്തിൻ്റെ നിലവാരത്തിലാണോ, കുഞ്ഞ് വളരേണ്ട ഭാഗത്തെ പ്രശ്നമാണോ, അതോ കുഞ്ഞിനെതിരെ പ്രതികരിക്കുന്ന ഘടകങ്ങൾ എവിടെയെങ്കിലും ഉണ്ടോ? പലപ്പോഴും രോഗികളെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഡോക്ടർ, ഐ വി എഫിൻ്റെ വിജയത്തെ ബാധിക്കുന്ന ഘടകങ്ങളെപ്പറ്റി ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരാമോ? തീർച്ചയായിട്ടും ഞാനതിൽ ഏറ്റവും ആദ്യമായിട്ട് പറയുന്ന ഘടകം രോഗിയുടെ പ്രായവും രോഗിയുടെ ബീജത്തിൻ്റെ നിലവാരവും ഭാര്യയുടെ അണ്ടത്തിൻ്റെ നിലവാരവുമാണ്. അതിനെ നിയന്ത്രിക്കുന്ന പല ഘടകങ്ങളുണ്ട്, പക്ഷേ അതിലെ ഒരു പ്രധാന ഘടകം രോഗിയുടെ പ്രായം തന്നെയാണ്. അപ്പം നമ്മൾ ഒരു പ്രായം മാത്രം പോരാ, ഈ രോഗിയുടെ അണ്ടത്തിൻ്റെ നിലവാരത്തെപ്പറ്റി നമ്മൾ പഠിക്കണം. അണ്ടത്തിൻ്റെ നിലവാരത്തെപ്പറ്റി നമ്മൾ പഠിക്കുമ്പം നമ്മൾ അറിയേണ്ടത് നമ്മുടെ ഓവറിക്ക് ആരോഗ്യമുള്ള അണ്ടം ഉൽപ്പാദിപ്പിക്കാനായിട്ടുള്ള കഴിവ് നല്ലതാണോ അല്ലയോ, അല്ലെങ്കിൽ അണ്ടോൽപാദനത്തെ നിയന്ത്രിക്കുന്ന ഹോർമോണിൻ്റെ അളവിൽ വൈകല്യങ്ങളുണ്ടെങ്കിലും ആരോഗ്യമുള്ള അണ്ടം ഉൽപ്പാദിപ്പിക്കാനായിട്ടുള്ള കഴിവുണ്ടെങ്കിലും അണ്ടത്തിൻ്റെ നിലവാരം കുറയും. ഓവറിയുടെ പ്രവർത്തനക്ഷമതയും അണ്ടോൽപാദനത്തെ നിയന്ത്രിക്കുന്ന ഹോർമോണുകളുടെ പ്രവർത്തന വൈകല്യമുണ്ടോ എന്നുള്ള ഘടകങ്ങളൊക്കെ അണ്ടത്തിൻ്റെ നിലവാരത്തെ നിയന്ത്രിക്കുന്നതിൽ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഐ വി എഫിൻ്റെ സക്സസ്സിനെ നിയന്ത്രിക്കുന്നതിൽ ഈ രണ്ട് കാര്യങ്ങൾക്ക് ഒരു പ്രധാന പങ്കുണ്ട് എന്ന് നമ്മൾ അറിയണം. 35 വയസ്സിൽ താഴെ ഐ വി എഫിൻ്റെ ചികിത്സയുടെ വിജയം 40% എന്ന് നമ്മൾ ചില പഠനങ്ങൾ വെളിവാക്കുന്നുണ്ട്. എന്നാൽ 42 വയസ്സ് കഴിഞ്ഞവരിൽ 4% സക്സസ് റേറ്റാണ്. ഈ 42 വയസ്സ് അവരെത്തുന്നതിൻ്റെ കാരണമെന്താണ്? ഒന്ന്, വിവാഹപ്രായം വൈകുന്നു. രണ്ട്, അവർ ചികിത്സ തേടുന്നു, ഒരു ഡോക്ടറെ പറ്റി കേൾക്കുന്നു, അവിടെ ചെന്ന് ചികിത്സ തേടുന്നു, ഫലം കിട്ടുന്നില്ല. പല തവണ ഇവർ അണ്ടോൽപാദനത്തെ ഉത്തേജിപ്പിക്കുന്ന മരുന്നുകളും ഇഞ്ചക്ഷനുകളും എടുക്കുകയാണ്. നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം, കുഞ്ഞുങ്ങളില്ലാത്ത സ്ത്രീകളിൽ ഗർഭാശയ ആവരണ ക്യാൻസറിന് ഉള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പം ഈ അമിതമായിട്ടുള്ള മരുന്നുകൾ എടുക്കുന്നതും നല്ലതല്ല. അപ്പോൾ ഇവിടെ നമ്മളോട് തന്നെ ചോദിക്കണം, എന്തുകൊണ്ട് ഞാൻ ഇത്രയും ചികിത്സ എടുത്തിട്ട് എനിക്ക് ഫലം കിട്ടുന്നില്ല? ഞാനിപ്പോൾ എൻ്റെ ക്ലിനിക്കിൽ ഒരു പേഷ്യൻ്റ് വരുമ്പം ഞാൻ ആദ്യം ഹിസ്റ്ററി നോക്കുന്നത് ഈ കുട്ടിക്ക് പ്രായം എത്രയുണ്ട്,
ഈ കുട്ടി എന്തൊക്കെ ചികിത്സ എടുത്തു, എപ്പോഴെങ്കിലും പ്രഗ്നൻസി കിട്ടിയിട്ടുണ്ടോ? ഓരോ രോഗിയും തന്നോട് തന്നെ ചോദിക്കണം, ഞങ്ങൾ ഇത്രയൊക്കെ ചികിത്സ എടുത്തിട്ട് പ്രഗ്നൻസി കിട്ടിയിട്ടുണ്ടോ? അല്ലെങ്കിൽ അബോഷനായെങ്കിൽ അത് എങ്ങനെയാണ് അബോഷനായി, എന്താണ് അതിൻ്റെ കാരണം? അപ്പോൾ ഇവിടെ ചില രോഗികൾ ചോദിക്കാറുണ്ട്, ഡോക്ടറെ ഞങ്ങൾ ഗർഭിണിയാവുന്നുണ്ടല്ലോ. ഉണ്ട്, പക്ഷേ ആ ഭ്രൂണത്തിന് ആരോഗ്യക്കുറവുള്ളത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. നമ്മൾ ഈ പടത്തിൽ കാണാം, ആരോഗ്യമുള്ളൊരു ഭ്രൂണം, ഇത് ആരോഗ്യം കുറഞ്ഞൊരു ഭ്രൂണം. ഈ ഭ്രൂണത്തിന് സ്വന്തം കാലിൽ നിൽക്കാൻ കഴിവില്ലാത്തതുകൊണ്ടാണ് അത് അബോർട്ട് ചെയ്യപ്പെടുന്നത്. അപ്പം പ്രഗ്നൻ്റായി എന്നുണ്ട് മാത്രം കാര്യമില്ല, എന്തുകൊണ്ട് ഇത് അബോർട്ട് ചെയ്യപ്പെടുന്നു എന്നുള്ളൊരു ചിന്ത നമുക്ക് വേണം. അപ്പം വന്ധ്യ ചികിത്സ എടുക്കുന്ന ഓരോ രോഗിയും ചോദിക്കണം, ഞാൻ എത്ര ചികിത്സ എടുത്തു, എനിക്ക് പ്രഗ്നൻസി കിട്ടിയോ, കിട്ടിയെങ്കിൽ എന്തുകൊണ്ട് അത് അബോർട്ട് ചെയ്തു, എന്തുകൊണ്ട് എനിക്ക് ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ കിട്ടുന്നില്ല, ഒരു ചിന്താഗതി പ്രാധാന്യമുള്ളതാണ്. പിന്നെ പുരുഷ ബീജത്തിൻ്റെ നിലവാരം, നമ്മൾ ഈ ആരോഗ്യമുള്ള ഒരു പുരുഷ ബീജം ആണോ എന്നറിയുവാൻ സാധാരണ ടെസ്റ്റുകൾ പോരാ, നമ്മുടെ ബീജാണുക്കളുടെ അണ്ഡവുമായിട്ട് യോജിക്കാനും ആരോഗ്യമുള്ള കുഞ്ഞിനെ നൽകുവാനുമായിട്ട് ഉള്ള കഴിവുണ്ടോ എന്നറിയാനായിട്ടുള്ള DNA ഫ്രാഗ്മെൻറ്റേഷൻ ടെസ്റ്റ് ചെയ്യണം. അപ്പം നമുക്കതേപ്പറ്റി വ്യക്തമായിട്ട് അറിയാനായിട്ട് കഴിയും. വന്ധ്യ ചികിത്സ എടുക്കുന്ന ഏത് രോഗിയും അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. എൻ്റെ പ്രായം എന്താണ്, എൻ്റെ ഓവറിയുടെ അണ്ഡം ഉൽപ്പാദിപ്പിക്കാനായിട്ടുള്ള കഴിവ് എങ്ങനെയാണ്, എൻ്റെ തൂക്കം എങ്ങനെയാണ്. അടുത്ത് അവരറിയേണ്ടത്, എൻ്റെ ഗർഭപാത്രത്തിൻ്റെ ആവരണത്തിന് ഈ ഭ്രൂണത്തെ സ്വീകരിക്കാനായിട്ടുള്ള കഴിവുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. ഗർഭാശയ ആവരണം ആരോഗ്യമുള്ളതാണെങ്കിൽ മാത്രമേ ഒരു ഭ്രൂണത്തിന് അവിടെ പറ്റിപ്പിടിച്ച് വളരാൻ പറ്റുള്ളൂ. ഈ ഗർഭപാത്രത്തിൻ്റെ ആവരണം ആരോഗ്യമുള്ളതാണോ ഇല്ലയോ എന്നറിയുവാൻ നമ്മൾ ഗർഭപാത്രത്തിൻ്റെ ആവരണത്തിൻ്റെ കട്ടി നോക്കണം, ഗർഭപാത്രത്തിൻ്റെ ആവരണത്തിൻ്റെ വോളിയം നല്ലതായിരിക്കണം, ഈ ആവരണത്തേക്കുള്ള രക്തോട്ടം കയറി വരണം. ആവരണത്തേക്കുള്ള രക്തോട്ടം കയറി വന്നാലേ ഭ്രൂണത്തിന് പറ്റിപ്പിടിച്ച് വളരുവാൻ പറ്റുകയുള്ളൂ. ഇപ്പം ഇവിടെ നമുക്ക് എന്താ പറ്റുന്നത്, ഗർഭപാത്രത്തിൻ്റെ അവിടെ ഉണ്ടാകുന്ന മുഴകൾ, അവിടെ ഉണ്ടാകുന്ന പോളിപ്പ്, അതിനുവേണ്ടി ചെയ്യുന്ന സർജറികളൊക്കെ എന്തു ചെയ്യും, ഗർഭപാത്രത്തിൻ്റെ ആവരണത്തിൻ്റെ നിലവാരത്തെ കുറയ്ക്കും. ഗർഭപാത്രത്തിൻ്റെ ആവരണത്തിൻ്റെ നിലവാരത്തെ കുറയ്ക്കുമ്പോൾ എന്ത് പറ്റും, ഭ്രൂണത്തിന് അവിടെ പറ്റിപ്പിടിച്ച് വളരുവാൻ പ്രയാസം വരും. ഇനിയും അടുത്തൊരു കാര്യം ഞാൻ പറയുവാൻ ശ്രമിക്കുന്നത്, ലൈഫ് സ്റ്റൈൽ ഹാബിറ്റ്സ്, നമ്മുടെ ജീവിത രീതി, വ്യായാമം, നമ്മുടെ ഭക്ഷണ രീതി, പുകവലി, ലഹരികളുടെ ഉപയോഗം, മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ, അമിതമായിട്ടുള്ള സ്ട്രെസ്, പരാജയത്തെക്കുറിച്ചുള്ള ഭീതി, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധങ്ങളിലുണ്ടാകുന്ന വിള്ളലുകൾ, പ്രശ്നങ്ങൾ, ഇവയെല്ലാം നമ്മുടെ കുടുംബജീവിതത്തെ ബാധിക്കും. നമ്മൾ മനസ്സിലാക്കണം, നമുക്കൊരാളോടൊരു ദേഷ്യം തോന്നുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ന്യൂറോ കെമിക്കൽ ഉൽപ്പാദിപ്പിക്കപ്പെടാം. അതുകൊണ്ട് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന മീഡിയേറ്റേഴ്സ് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അണ്ഡത്തിൻ്റെ നിലവാരത്തെയും പുരുഷബീജത്തിൻ്റെ നിലവാരത്തെയും അഫക്റ്റ് ചെയ്യും. ഞാൻ പറയുവാൻ ശ്രമിക്കുന്നത്, വന്ധ്യത ചികിത്സയുടെ വിജയം എന്നുള്ളത് പല കാര്യങ്ങളെ ആസ്പദമാക്കിയിട്ടുള്ളതാണ്. ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെ നിയന്ത്രിക്കുന്നതിൽ പല ഘടകങ്ങളുണ്ട്. രോഗിയുടെ പ്രായം, അണ്ഡത്തിൻ്റെ നിലവാരം, പുരുഷബീജത്തിൻ്റെ നിലവാരം, നമ്മുടെ ഗർഭപാത്രത്തിൻ്റെ ആവരണത്തിന് പ്രണത്തെ സ്വീകരിക്കാനായിട്ടുള്ള കഴിവ്, പ്രായം കൂടുമ്പോൾ ഗർഭപാത്രത്തിൽ മുഴകൾ, തടിപ്പവിയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടും. അവ നമ്മുടെ ഗർഭപാത്രത്തിൻ്റെ ആവരണത്തിന് ഭ്രൂണത്തെ സ്വീകരിക്കാനായിട്ടുള്ള കഴിവിനെ കുറയ്ക്കും. നമ്മുടെ ജീവിത രീതി വളരെ പ്രാധാന്യമുള്ളതാണ്. വ്യായാമം, ഭാര്യയുമായിട്ടുള്ള ബന്ധം, നമ്മുടെ ആന്തരികമായിട്ടുള്ള ആ ഒരു മനസ്സിനുള്ള സൗഖ്യം, നമ്മുടെ ഭക്ഷണക്രമം, ഇവയൊക്കെ നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്ന ഘടകങ്ങളാണ്. അതുകൊണ്ട് നാം ഓർക്കണം, കുഞ്ഞുങ്ങളുണ്ടാകാൻ വൈകരുത്. വൈകിയാലുണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് അപകട സാധ്യതകൾ കൂടുതലാണെന്നുള്ളൊരു ചിന്ത നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരിക്കും. നമ്മൾ നമ്മുടെ ജീവിതത്തെ ഒന്ന് പിന്തിരിഞ്ഞ് നോക്കിയാൽ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ജീവിതത്തെ പിന്തിരിഞ്ഞ് നോക്കിയാൽ, നമുക്കറിയാം പേരും പ്രശസ്തിയുമുള്ള ആളുകളുടെ പേരിൽ ധാരാളം ആളുകൾ അവരുടെ ചങ്ങാതികളാണ് എന്ന് പറയുവാൻ കൂടുന്നത് നമുക്ക് കാണാം. ഉദാഹരണത്തിന് ഒരു സിനിമാ താരമോ, വിജയിക്കുന്ന ഒരു സിനിമാ താരമോ, അല്ലെങ്കിൽ പ്രമുഖനായ ഒരു രാഷ്ട്രീയ നേതാവിനോ എവിടെയെങ്കിലും എത്തിക്കഴിഞ്ഞാൽ ആളുകൾ ചുറ്റും കൂടും സെൽഫി എടുക്കാൻ. എന്നാൽ ഈ രാഷ്ട്രീയ നേതാവിനോ ഈ സിനിമാ താരത്തിനോ എന്തെങ്കിലും പരാജയം വന്നാൽ നമുക്കറിയാം സമൂഹത്തിലുള്ള അപഹാസ്യനാകുകയാണ്. അപ്പം ഈ ഒരു ലെവലിൽ നിന്ന് ഒരാൾ താഴോട്ട് വരുമ്പോൾ അയാൾക്ക് വളരെ വേണ്ടപ്പെട്ട് ഇരുന്ന ഒരാളെ ആർക്കും വേണ്ട. ഇതേ അനുഭവം നമ്മുടെ ജീവിതത്തിലും നമുക്കുണ്ടാകാറുണ്ട്. നമ്മുടെ പണം കുറയുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ കരിയർ ഡൗൺ ആകുമ്പോഴൊക്കെ
നമ്മളെയും വളരെ സ്നേഹത്തോടെ ഇടപെട്ടിരുന്ന ആളുകൾ നമ്മളെ അവോയ്ഡ് ചെയ്യുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. നമ്മളെ വേറെ ആർക്കും വേണ്ടാതെ വരുമ്പോഴും നമ്മളെ വേണ്ട ഒരു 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 ആന്തരിക ഊർജം നമ്മുടെ കയ്യിലുണ്ട്. അപ്പം അതായത് നമ്മുടെ ജയങ്ങളിലും പരാജയങ്ങളിലും നമ്മുടെ കൂടെയുള്ള ഒരു ആന്തരിക ശക്തിയുണ്ട് എല്ലാ മനുഷ്യനും. അപ്പം ഞാൻ പറയുവാൻ ശ്രമിക്കുന്നത് നമ്മുടെ പണത്തിനോ നമ്മുടെ ജീവിതത്തിനോ നൽകുവാൻ പറ്റാത്ത ഒരു സുരക്ഷിതത്വം ഈ ആന്തരിക ശക്തിക്ക് നമുക്ക് നൽകുവാൻ സാധിക്കും. അപ്പം ശരിയായിട്ടുള്ള അനുഗ്രഹം എന്ന് പറയുന്നത് ഈ ആന്തരിക ശക്തിയുമായിട്ടുള്ള ഒരു ബന്ധമാണ്. വന്ധ്യ ചികിത്സയിലും ഈ അറിവ് പ്രാധാന്യമുള്ളതാണ്. കുഞ്ഞുങ്ങളെ ലഭിക്കാതെ വരുമ്പോൾ താങ്കളെ പൊന്നുപോലെ കരുതിയിരുന്ന ആളുകൾ താങ്കളോടൊരു തരം അകൽച്ച പാലിക്കുമ്പോൾ, അല്ലെങ്കിൽ താങ്കൾ ആ കുടുംബത്തിനൊരു ശാപമാണ് എന്ന് പറയുമ്പോൾ, താങ്കൾക്ക് ഉണ്ടാവുന്ന ആ ഒരു മാനസികാവസ്ഥയിൽ നിന്ന് താങ്കളെ കരകയറ്റുവാൻ കഴിയുന്നത് ഈ ആന്തരിക ശക്തിയുമായിട്ടുള്ള ബന്ധമാണ്. ആ ആന്തരിക ശക്തി നമ്മളിലേക്ക് നൽകുന്ന സമാധാനവും സഖ്യവും നമ്മുടെ പണമോ നമ്മുടെ വിജയത്തെയോ ആസ്പദമാക്കിയിട്ടല്ല, പരാജയങ്ങൾ വരുമ്പോഴും ആ ശക്തിയിൽ ബന്ധപ്പെട്ടുവെങ്കിൽ മാത്രമേ നമുക്ക് ഉറച്ചു നിന്ന് മുമ്പോട്ട് പോകുവാനാവൂ. വന്ധ്യ എന്നൊരു ശാപമല്ല, വന്ധ്യയ്ക്ക് വ്യക്തമായിട്ടുള്ള ചികിത്സയുണ്ട്. ഈ ചികിത്സയുടെ പ്രയോജനം സാധാരണക്കാരികൾക്ക് ലഭിക്കണമെന്ന് എൻ്റെ മാതാപിതാക്കൾക്ക് വളരെയേറെ ആഗ്രഹമുണ്ട്. നമുക്ക് ഒരുമിച്ച് വന്ധ്യയ്ക്കെതിരെ ഇവിടെ വരുതാം. നന്ദി, നമസ്കാരം. വന്ധ്യത ഒരു ശാപമല്ല എന്ന പ്രോഗ്രാമിൻ്റെ ഈ എപ്പിസോഡും ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം വീണ്ടും കാണാം. ഈ പ്രോഗ്രാമിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കത്തുകളും ഞങ്ങൾക്ക് അയയ്ക്കുക. ഞങ്ങളുടെ വിലാസം: എബ്രഹാംസ് അഡ്വാൻസ്ഡ് ഇൻഫെർട്ടിലിറ്റി ആൻഡ് സെക്സോളജി സെന്റർ, ആദക്കാട് ചേംബേഴ്സ്, നിയർ ബിഷപ്പ് പാലസ്, ചങ്ങനാശ്ശേരി. ഫോൺ 9744 93 9925.